നമുക്കിന്ന് ഒരു പ്രത്യേകതരം ഒരു പക്ഷിയുടെ ഒരു രൂപം നമുക്കിന്ന് വരച്ചു നോക്കാം. പ്രഭാമണ്ഡലത്തിലൊക്കെ വരുന്ന ഒരു പ്രത്യേകതരം പക്ഷി, ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് പക്ഷിയുടെ രൂപമാണെങ്കിലും ഒരു ആനയുടെ തലയോടുകൂടി നമുക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് വരയ്ക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ച് പറയാം. എല്ലാവർക്കും ആർട്ട് വിത്ത് മനോജ് മഥശ്ശേരിൽ ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാം കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഒരു വ്യാളിയെ വരച്ചിരുന്നു. അപ്പോൾ ഒരുപാട് പേരെന്നോട് പറഞ്ഞു വരയ്ക്കണത് കൂടി ഒന്ന് കാണിച്ചെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞതനുസരിച്ചിട്ട് ഞാനിന്ന് പ്രഭാമണ്ഡലത്തിലൊക്കെ തന്നെ വരുന്ന ഒരു പക്ഷിയുടെ രൂപം ഞാനിന്ന് വരച്ച് കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാം, മ്യൂറലുകളിൽ സാധാരണയായിട്ട് പക്ഷികൾ, മൃഗങ്ങൾ, ഇതിനെയൊക്കെ ഒരുപാടായിട്ട് നമ്മൾ വരയ്ക്കാറുണ്ട് സാധാരണ. അതായത് നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന മൃഗങ്ങളാണ് ഇവയെല്ലാം. പക്ഷി, മാൻ, മൃഗങ്ങൾ, അങ്ങനെ പലതും നമ്മൾ വരയ്ക്കാറുണ്ട്. പക്ഷേ ഈ നമ്മൾ വ്യാളി സങ്കല്പത്തിലേക്കൊക്കെ വരുമ്പോൾ, പ്രഭാമണ്ഡലം അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ കലാകാരൻ പലപ്പോഴും നമ്മൾ കണ്ടിരിക്കുന്നൊരു കാര്യം, ഈ വരയ്ക്കുന്ന സമയത്ത് പലപ്പോഴും പക്ഷിയുടെ ഉടലും അല്ലെങ്കിൽ അതിന് വരച്ചിരിക്കുന്നത് ഒരു ആനയുടെ തലയൊക്കെ ആയിരിക്കും. അത് വളരെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ബ്ലെൻഡിങ്ങോട് കൂടി തന്നെ അത് നമുക്ക് തന്നെ കാണുമ്പോൾ ഇത് പക്ഷിയാണോ ആനയാണോ എന്നൊക്കെ തോന്നുന്ന രീതിയിലുള്ള ചില രൂപങ്ങൾ സാധാരണ മ്യൂറലുകളിൽ വരയ്ക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള ഒരു ആനയുടെ തലയോട് കൂടിയ ഒരു പക്ഷിയുടെ രൂപമാണ് ഞാനിന്ന് വരയ്ക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ പലരും കഴിഞ്ഞ ഒരു എപ്പിസോഡ് കണ്ടു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം, വരയ്ക്കുന്നത് കൂടി ഒന്ന് കാണിച്ചെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അതായത് നമ്മൾ പെൻസിൽ വെച്ച് സ്കെച്ച് ചെയ്യുന്ന എങ്ങനെ. അപ്പോൾ ഞാൻ വളരെ ലൈറ്ററായിട്ടൊരു സ്കെച്ച് ഇട്ട് വച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടി, നമുക്ക് സമയം ഒരു വലിയ പ്രശ്നമാണ്, അതുകൊണ്ട് തന്നെ വളരെ ലൈറ്ററായിട്ടുള്ളൊരു സ്കെച്ച് വരച്ച് വച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടി ഞാനൊന്ന് വരച്ച് കാണിക്കാം. അതുകൂടാതെ മറ്റൊരെണ്ണം നമുക്കൊന്ന് കളർ ചെയ്തും കൂടി, നമുക്കൊന്ന് ഷെയ്ഡ് ചെയ്തും കൂടി നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞ ആ ഒരു പക്ഷിയുടെ രൂപമാണ് ഞാനിവിടെ വരച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇത് കുറച്ചൊരു ആനയുടെ മാതിരിയാണ് ഇതിൻ്റെ തല. പക്ഷേ ഒരു ചെറിയ കൊമ്പുണ്ട്, നാക്ക് ഇവിടെ കാണിച്ചിട്ടുണ്ട്, തല, കണ്ണ് ഇതുണ്ട്. രൂപം പക്ഷേ പക്ഷിയുടേതാണ്. ഇങ്ങനെയുള്ള രൂപങ്ങൾ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണ് വരയ്ക്കണമെന്നുള്ളതിന് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ഞാനിവിടെ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് വരച്ചാണ്. ഇതുണ്ട്, ഇതൊരു റൗണ്ടാണ്, ഇതൊരു ഓവൽ ഷേപ്പാണ്, മറ്റൊരു ഓവൽ ഷേപ്പാണ്. നമ്മളപ്പോൾ ഒരു റൗണ്ട്, ഇപ്പോൾ ഞാൻ പറയണത് ഇതിങ്ങനെ ഒരു ചെറിയ റൗണ്ട്, ഒരു ഓവൽ ഷേപ്പ്, ഇങ്ങനെ മൂന്ന് സംഭവം വരച്ച് കഴിഞ്ഞ് നമുക്ക് അതിൽ നിന്ന് ഇത് ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നുള്ളൂ. ഇപ്പോൾ ആദ്യം ഇത് കണ്ടോ, ഇതിനൊരു തുമ്പിക്കൈ പോലൊരു പോർഷൻ വന്നിട്ടുണ്ട്. അതാദ്യം നമ്മൾ വരയ്ക്കാം. പിന്നെ ഇതെല്ലാം നമ്മൾ ആദ്യം വരച്ച മണിമാലയുടെ ഡിസൈൻസിൽ തന്നെയാണ് പോണത്. ഇതൊരു ചെവിയുണ്ട് ഇവിടെ. ഞാൻ ഒരുപാട് പേരൊന്ന് വരച്ച് കാണിക്കണം എന്ന് പറഞ്ഞ കാരണം ഞാനിതൊരെണ്ണം ചെറുതായിട്ട് വരച്ച് കാണിക്കുകയാണ്. കണ്ണൊക്കെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അതിൻ്റെ ദൃഷ്ടികൾ കൊണ്ടുപോകാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഒരെണ്ണത്തിൽ ഞാൻ ഇങ്ങനെയാണ് വരയ്ക്കുന്നത്. പിന്നെ ഇവിടെ ഇത് നാക്കിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ കൊമ്പ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കട്ടിങ് വന്നിട്ട് പല്ലുകളാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ഏത് ഡിസൈൻസ് വേണമെങ്കിലും ചെയ്യാം. ഞാൻ വളരെ എളുപ്പത്തിന് നിങ്ങൾക്ക് വരയ്ക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈനിൽ ഞാൻ പോവുകയാണ് പെട്ടെന്ന്. ഓക്കെ, ഇതിലെല്ലാം കഴുത്ത് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഞാനിതിൻ്റെ ഒരു വളരെ ലളിതമായിട്ടുള്ളൊരു രൂപം ഞാൻ നിങ്ങൾക്ക് വരയ്ക്കാവുന്ന രീതിയിൽ ഞാൻ വരച്ചിട്ടുണ്ട്. നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഡിസൈനുകളൊക്കെ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു വലിയ രൂപമാണ് നമ്മളിവിടെ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ വരച്ച് വേണമെങ്കിൽ പ്രാക്ടീസും ചെയ്യാം. അതുകൊണ്ടാണ് ഞാനിത് വരച്ചും കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചത്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ചില ഡിസൈൻസ് ഇവിടെ വരുന്നുണ്ട്, മ്യൂറലിൽ വരുന്നതായിട്ടുള്ള ചില ഡിസൈൻസ്. ഇത് ഇപ്പോൾ ഏതാണ്ട് മെയിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ തീർത്തു ഞാൻ വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും ചെയ്യുന്ന വീഡിയോസ് അങ്ങനെയാണ് ഞാൻ ചെയ്യുന്ന. കാരണം നിങ്ങൾക്കാർക്കും വരച്ച് പഠിക്കാനായിട്ടുള്ളൊരിതല്ലാതെ ആർക്കും ഇതിനെക്കുറിച്ചൊരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഇല്ല എന്നെനിക്കറിയാം, ഇത് കാണുന്ന പലർക്കും. അപ്പോൾ നിങ്ങൾക്ക് സഹായകമാവുന്ന രീതിയിൽ ഞാനിപ്പോൾ നിങ്ങളൊന്ന് വരച്ച് കാണിച്ചതാണ്. ഇത് പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചിടാമെന്ന് വെച്ചു. ഇതിൽ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതായത് ഇപ്പോൾ വരച്ച് കഴിഞ്ഞു, ഇതൊരു ഒഴുക്കാണ്. ഇതിൽ മൊത്തത്തിൽ നമുക്കറിയാൻ പറ്റും, എല്ലാം ഒരു സർക്ലിക് മൂവ്മെൻറ്റ്സ് ആണ് നമ്മുടെ ഈ വരകളിൽ മുഴുവൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടത് ഇതിലൊരു തുമ്പിക്കൈ പോലൊരു പാർട്ട് വന്നിട്ടുണ്ട് ചെറുതായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് പല്ല് പോലെ വന്നിട്ട് ഇവിടെ ഒരു നാക്ക് കാണിക്കുന്നുണ്ട്. ഇവിടെ മറ്റൊരു കൊമ്പ് പോലൊരു പല്ല് പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷിയുടെ രൂപമാണ്, പക്ഷേ ഇതിന് ആനയുടെ ഒരു തലയാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നവർക്ക്. ഇത് സാധാരണ നമുക്ക് പ്രഭാമണ്ഡലം അങ്ങനെ അതേപോലെ തന്നെ അമ്പലത്തിൻ്റെ പുറത്തുള്ള ചില ഡിസൈനുകളിലൊക്കെ നമ്മൾ സാധാരണ കാണുന്നൊരു ഡിസൈനാണിത്. വളരെ രസകരമായിട്ട് ഒരു കലാകാരൻ്റെ അദ്ദേഹത്തിൻ്റെ വളരെയധികം സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് ചെയ്യുന്ന വർക്കാണ്, നമുക്ക് കണ്ടാൽ അറിയാം ഇത്.
പല രീതികളിലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇത് നിങ്ങൾ കണ്ടു, ഞാൻ വരച്ചത് പെൻസിൽ വെച്ച് വരച്ചത്. ഞാനിവിടെ ഓൾറെഡി ഒരെണ്ണം നമുക്ക് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരെണ്ണം ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്യാം. ആദ്യം ഞാൻ ചെയ്യാൻ പോണത്, നമ്മൾ നോർമലി ചെയ്യുന്ന മെത്തേഡിൽ തന്നെ യെല്ലോ വെച്ചിട്ട് നമുക്കൊരു ഔട്ട്ലൈൻ ആദ്യം ഇടാം. നമുക്ക് നോക്കിയാൽ കാണാം യെല്ലോ കളർ കംപ്ലീറ്റ് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ആദ്യം യെല്ലോ ഫുൾ ഇട്ട് കഴിഞ്ഞു. ആദ്യം ഞാൻ പെൻസിൽ വെച്ച് സ്കെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടെ ഒരു ചെറിയ സ്ഥലം കൂടിയുണ്ട്, അത് പെട്ടെന്ന് അതും കൂടി ചെയ്യാം. നമ്മൾ യെല്ലോ കംപ്ലീറ്റ് എവിടെയൊക്കെ യെല്ലോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഔട്ട്ലൈൻസ് ഫുള്ള് പെൻസിൽ വെച്ച് വരച്ചത് കംപ്ലീറ്റ് നമ്മൾ നോർമലി നമ്മൾ മ്യൂറിൽ ചെയ്യുന്ന ഒരു സ്റ്റൈലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കംപ്ലീറ്റ് യെല്ലോ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ യെല്ലോ ഇട്ടിരിക്കുന്ന ഭാഗം നമുക്ക് കളർ ചെയ്യണം. അപ്പോൾ അതിന് ഞാൻ യൂസ് ചെയ്യുന്നത് യെല്ലോയും കുറച്ച് ഓക്കറും കൂടി ചേർത്തിട്ട് ഉള്ള കളർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു വാഷ് ഫുള്ള് നമുക്ക് ആദ്യം ചെയ്യാം. ഒരു ഗോൾഡൻ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈ യെല്ലോയും അതിൻ്റെ ഒപ്പം ഓക്കറും കൂടി ചേർത്തിട്ടുള്ളൊരു മിക്സ് വെച്ചിട്ട് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഫുള്ള് ഒന്ന് വാഷ് ചെയ്യാം. നമ്മളിത് കംപ്ലീറ്റ് ഗാംബോജ് ഹ്യൂവും യെല്ലോ ഓക്കറും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു കളർ വെച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ് യെല്ലോ ചെയ്തിട്ടുണ്ട്. പേപ്പറിൻ്റെ ക്വാളിറ്റി കുറച്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ അധികം ഷെയ്ഡ് ചെയ്യുന്നില്ല. നമുക്ക് നോക്കാം. ഷെയ്ഡ് ചെയ്യുന്നതോറും പേപ്പർ വളരെ ലൈറ്റർ ആവുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച GSM ആ പേപ്പറിന് ഇല്ല എന്ന് എനിക്കൊരു തോന്നൽ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ യെല്ലോ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ആ ഒരു യെല്ലോയും റെഡും കൂടി ചേർത്തിട്ടുള്ള ഒരു മിഡ് ടോൺ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്യണം. നമ്മളെല്ലാ വർക്കിലും ചെയ്യുന്ന പോലെ തന്നെയാണത്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇങ്ങനെ നമ്മളൊരു ഷെയ്ഡിങ് ആദ്യം കൊടുക്കണം. പേപ്പർ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല, ഇതിൽ നമ്മൾ ചെയ്ത് പോവുകയാണെന്ന്. ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ച മാതിരിയല്ല, പേപ്പർ വളരെ മോശമാണ്. എത്ര ഷെയ്ഡ് ചെയ്തിട്ടും കളറ് കാണുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ലെയർ ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഓൾമോസ്റ്റ്. നമുക്കിനി അടുത്തൊരു ഘട്ടത്തിലേക്ക് നമുക്ക് നീങ്ങാം. ഞാൻ വലിയൊരു ഷെയ്ഡിങ്ങിന് പോകുന്നില്ല, എന്ന് വെച്ചാൽ പേപ്പർ നല്ലതല്ലാത്ത നമ്മൾ എത്ര ചെയ്താലും കാര്യമില്ല, ഡെപ്ത് കിട്ടുന്നില്ല. നിങ്ങളിത് ചെയ്ത് നോക്കണം കേട്ടോ, അതിലാണ് കാര്യം ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ ഒരു മിക്സ്, അതായത് ഗാംബോജ് ഹ്യൂവും യെല്ലോ ഓക്കറും കൂടെയുള്ള മിക്സ് വെച്ച് വാഷ് ചെയ്തു. അതിനുശേഷം നമ്മൾ കുറച്ച് റെഡ് ചേർത്തിട്ട് ഒരു ഓറഞ്ച് ഷെയ്ഡാക്കിയിട്ട് അത് വെച്ചിട്ട് നമ്മൾ ഒന്നും കൂടി അത് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ കുറച്ച് ഷെയ്ഡിങ്ങും കൂടി നമ്മൾ ചെയ്തു. ഇനി നമുക്കിതൊന്ന് ഉണങ്ങണം. ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് റെഡ് വെച്ചിട്ട് നമുക്ക് വരയ്ക്കാനുള്ള ലൈൻസ് എല്ലാം വരയ്ക്കാം. ഇനി നമ്മൾ റെഡ് വെച്ചിട്ടുള്ള ഔട്ട്ലൈൻസ് ചെയ്യാൻ പോകണം. നമ്മൾ റെഡ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, പല സ്ഥലത്തും ഉണങ്ങാനുണ്ട് ഇനിയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പതുക്കെ ചെയ്യുന്നത്. പേപ്പറിൻ്റെ ക്വാളിറ്റി ഭയങ്കര, ഞാൻ പറഞ്ഞ പോലെ ചില പ്രശ്നങ്ങളുണ്ട്. റെഡ് വെച്ചിട്ടൊരു ഔട്ട്ലൈൻ ചെയ്യണിപ്പോൾ. നമ്മൾ ആദ്യം വരച്ച പോലെ തന്നെ ആ വരകളുടെ മുകളിൽ റെഡ് വെച്ചൊരു ഔട്ട്ലൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിനി ബ്ലാക്കിലേക്ക് പോകേണ്ടതുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടണം. നമ്മൾ കഴിഞ്ഞ തവണ വരച്ച ചിത്രങ്ങളുടെ ഒരു മിഴിവ് കുറവുണ്ട് ഇതിന്, എനിക്കറിയാം. അത് നമ്മൾ എത്ര കളർ ഇട്ടിട്ടും കളർ അകത്തേക്ക് വലിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പേപ്പറിൻ്റെ ഒരു ചെറിയ പ്രോബ്ലമാണത്. നമുക്ക് അടുത്ത തവണ നമുക്ക് വേറെ കുറച്ചും കൂടി നല്ല ക്വാളിറ്റി പേപ്പർ വാങ്ങണം. ഈ മ്യൂറലുകളെ സംബന്ധിച്ചിട്ട് ഷെയ്ഡിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വരയ്ക്കുന്ന സമയത്ത് പേപ്പർ നല്ലതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വല്ലാത്തൊരു ഡിസപ്പോയിൻമെൻറ്റാണ് ശരിക്കും വരയ്ക്കണേ. നമുക്ക് ഇതിൻ്റെ അകത്തൊക്കെ കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് റെഡ് കവർ ചെയ്ത് കളയാനുണ്ട്. ഇതൊക്കെ നമുക്ക് ഫുൾ റെഡാക്കി കളയാം, നല്ലൊരു ഭംഗിയുണ്ടാവും. ചിറക് വാലൊക്കെയാണ് ഈ കാണുന്നത് പക്ഷികളുടെ. നമ്മൾ വരച്ചിരിക്കുന്നപ്പോൾ വാലാണിത്. ഇത് ശരിക്കും കാണുമ്പോൾ ഭയങ്കര മനോഹരമാണ്. നിങ്ങളിനി ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതുപോലെ പല രൂപങ്ങളും കാണാൻ പറ്റും. പലതരം തലകൾ ഉപയോഗിക്കും, പക്ഷേ വരയ്ക്കുന്ന വേറെ എന്തെങ്കിലും ആയിരിക്കും. ഇപ്പോൾ നമ്മൾ റെഡ് ഓൾമോസ്റ്റ് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കിത് ഉണങ്ങിക്കഴിഞ്ഞാൽ ബ്ലാക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കഴിയും. ഇപ്പോൾ ഒരുമാതിരി റെഡ് ഇട്ടു. ചില സ്ഥലങ്ങളിലൊക്കെ ചില പേപ്പറിൻ്റെ ഇഷ്യൂസ് ഉണ്ട് ഷെയ്ഡ് ചെയ്തപ്പോൾ, കുഴപ്പമില്ല. പക്ഷേ നമുക്കത് ബ്ലാക്ക് ഇടുമ്പോൾ ഓക്കെ ആക്കാം. നമുക്കൊന്ന് ഉണങ്ങിയിട്ട് ബ്ലാക്ക് ഇടാം. നമ്മൾ ബ്ലാക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിറകുകൾ നിങ്ങൾക്ക് ഞാൻ ഒരുപാട് വീഡിയോസിൽ ഞാൻ ഷെയ്ഡിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ പേപ്പറിലെ കളറിനെ കുറിച്ച് നിങ്ങൾ നോക്കണ്ട, കുറച്ച് ഡെപ്ത് കുറവാണ്. പക്ഷേ നമ്മൾ ആ മെത്തേഡ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി ചെയ്യുന്നത്. സെയിം മെത്തേഡ് തന്നെയാണ് കളറിങ്ങിൻ്റെ, പക്ഷേ പേപ്പറിന് കുറച്ച് പ്രശ്നമുള്ള കാരണം നമുക്ക് കളർ കിട്ടുന്നില്ല അത്ര ചെയ്തിട്ടും. നമ്മളിപ്പോൾ ബ്ലാക്ക് ഏതാണ്ട് ഇട്ട് കഴിയാറായി. ഈ ഡിസൈൻസിൻ്റെ കൂടി ബ്ലാക്ക് ഇനി ഇടാനുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇതെല്ലാം നമ്മൾ മ്യൂറലിൽ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ ഡിസൈനുകൾ തന്നെയാണ് ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. വര നമ്മൾ ഏതാണ്ട് തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണാണ് ചെയ്യാനുള്ളത്. കണ്ണും കൂടി ബ്ലാക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഇത്തരം രൂപങ്ങളിൽ പ്രധാനമായിട്ടും നമ്മൾ കണ്ണ് വരയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭീകരത, ഒരു രൗദ്രമായിട്ടുള്ളൊരു ഭംഗി നമുക്ക് വരുന്നത് അപ്പോഴാണ്. കണ്ണും കൂടി വരച്ച് കഴിയുമ്പോൾ നമ്മുടെ ചിത്രം പൂർത്തിയാവുകയാണ് ഇവിടെ.
ഇപ്പോൾ നമ്മൾ ആദ്യം മുതൽ ഞാനൊന്നും കൂടി പറയാം. ആദ്യം നമ്മൾ യെല്ലോ ഓക്കറും കാമ്പോച്ചും കൂടി ഒരു വാഷ് ചെയ്തു. അതിനുശേഷം ഓറഞ്ച് വെച്ചിട്ട് സൈഡിൽ നിന്ന് വാഷ് ചെയ്തു. റെഡ് വെച്ച് ഔട്ട്ലൈൻ ചെയ്തു. അതിന് മുകളിൽ നമ്മൾ ബ്ലാക്ക് വെച്ചിട്ടും ഔട്ട്ലൈൻ ചെയ്തു. എല്ലാം വരച്ചു കഴിഞ്ഞു. പക്ഷേ പേപ്പറിന് ചെറിയ പ്രോബ്ലം ഉള്ള കാരണം നമ്മൾ എത്ര ഡെപ്തിൽ വരച്ചിട്ടും വളരെ ഡള്ളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു പഴയ മ്യൂറലിൻ്റെ ഭംഗി ഇതിനുണ്ട്. എന്നുവെച്ചാൽ ഒട്ടും ഡാർക്കല്ല കളേഴ്സ്, വളരെ ലൈറ്ററായിട്ട് കിടക്കുകയാണ് കളേഴ്സ്. അപ്പോൾ എല്ലാവരും ഇത് വരച്ച് നോക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ആനയുടെ തലയോടുകൂടിയ ഒരു പക്ഷി, സാധാരണ പ്രഭാമണ്ഡലത്തിൻ്റെ സൈഡിലൊക്കെ സാധാരണ വരയ്ക്കുന്നതാണ്. അത്തരത്തിലുള്ളൊരു പക്ഷി രൂപം നമ്മൾ വരച്ചു. അത് എങ്ങനെ വരയ്ക്കുന്നതെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളത് കളർ ചെയ്തു. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് വളരെ റെയറായിട്ട് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. വ്യാളിയോട് ചേർന്ന് നിൽക്കുന്ന ചില രൂപങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇത്തരം വരകൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഒരുപാട് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. പലരും കൂടുതലും കളറുകൾ വച്ചിട്ടാണ് തുടങ്ങുന്നത് തന്നെ. അതുകൂടാതെ ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരുപാട് പെൻസിലിൽ സ്കെച്ചസ് ചെയ്ത് നിങ്ങളുടെ സ്കെച്ചസ് വളരെ ഭംഗിയാക്കിയാൽ മാത്രമേ നിങ്ങൾ എന്ത് വരച്ച് എന്ത് കളർ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു എൻഡ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് വരച്ചുകൊണ്ടിരിക്കുക, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഞാൻ സൈൻ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ആരെങ്കിലുമൊക്കെ ഇനിയും എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ സാധിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എപ്പോഴും സ്വാഗതാർഹമാണ്. തുടർന്നും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക, കണ്ടുകൊണ്ടിരിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞാൻ തൽക്കാലത്തേക്ക് ഈ ഒരു വീഡിയോയുടെ സൈൻ ഓഫ് ചെയ്യുന്നു. താങ്ക് യു.